നമസ്കാരം, എസ് ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അംഗവൈകല്യമുള്ള 12-കാരിയായ മകളെ പീഡിപ്പിച്ച കേസിൽ പിതാവ് അറസ്റ്റിൽ. മദ്യാസക്തിക്കെതിരെ എസ് എൻ പുരത്ത് ജനജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബീവറേജസ് ഷോപ്പിലേക്ക് മാർച്ച് നടത്തി. ദേശീയപാത അളവിനെത്തിയ ഉദ്യോഗസ്ഥരെ ആക്ഷൻ കൗൺസിൽ പ്രവർത്തകർ വീണ്ടും തടഞ്ഞു. വാർത്തകൾ വിശദമായി. അംഗവൈകല്യമുള്ള 12-കാരിയായ മകളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പിതാവിനെ വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. വാടാനപ്പള്ളി എടശ്ശേരി പടിഞ്ഞാറ് വാടകയ്ക്ക് താമസിക്കുന്ന ചേർത്തല ശ്രീകണ്ഠമംഗലം മുട്ടത്തിപ്പറമ്പിൽ ശാലപ്പറമ്പിൽ വീട്ടിൽ ഷാജി എന്ന ആന ഷാജിയെയാണ് വാടാനപ്പള്ളി എസ് ഐ കെ എസ് സന്ദീപും സംഘവും അറസ്റ്റ് ചെയ്തത്. പീഡനത്തിനിരയായ വികലാംഗയായ പെൺകുട്ടി 7-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിതാവിന്റെ പീഡനം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ വിവരം കുട്ടി ക്ലാസ് ടീച്ചറോട് പറഞ്ഞു. ക്ലാസ് ടീച്ചർ ഈ വിവരം ചൈൽഡ് ലൈൻ അധികൃതർക്ക് കൈമാറി. അധികൃതർ നൽകിയ പരാതി പ്രകാരമാണ് വാടാനപ്പള്ളി പോലീസ് കേസെടുത്തത്. മേസൺ പണിക്കാരനായ ഷാജി സ്ഥിരമായി മദ്യപിച്ചാണ് വീട്ടിലെത്താറുള്ളത്. സഹോദരനൊപ്പം ചേർന്ന് പെൺകുട്ടി എതിർക്കാറുണ്ടെങ്കിലും പിതാവ് സ്ഥിരമായി പീഡിപ്പിക്കാറുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 3 വർഷം മുൻപ് ക്യാൻസർ രോഗബാധയെ തുടർന്നാണ് ഷാജിയുടെ ഭാര്യ മരിച്ചത്. ഇതിനുശേഷമാണ് പീഡനം കലശലായത്. സംഭവത്തെ തുടർന്ന് 2 ആഴ്ചയായി ഷാജി ഒളിവിലായിരുന്നു. പോലീസ് വേഷം മാറി ചെന്ന് ഷാജിയുടെ സുഹൃത്തുക്കളോട് മേസൺ പണിക്ക് ആളെ വേണമെന്ന് പറഞ്ഞ് ഷാജിയെ വാടാനപ്പള്ളിയിലേക്ക് എത്തിക്കുകയായിരുന്നു. വാടാനപ്പള്ളിയിലെത്തിയ ഷാജിയെ എസ് ഐ, സി പി ഒമാരായ ഗോപകുമാർ, സുരേഷ് എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുട്ടികളെ തൃശൂർ ചൈൽഡ് ലൈൻ അധികൃതർ ഏറ്റെടുത്തു. കൈപ്പമംഗലം മണ്ഡലം മഹിളാ കോൺഗ്രസ് കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് ലീലാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു. അതായത് സെപ്റ്റംബർ 29 വെച്ച് ഞാൻ പറഞ്ഞ 109 പ്രസിഡന്റുമാരും സത്യപ്രതിജ്ഞ ചെയ്തു. സെപ്റ്റംബർ 29 ശേഷം 2 പ്രോജക്ട് അല്ലെങ്കിൽ 2 പരിപാടിയാണ്, 2 കർമ്മ പരിപാടിയാണ് അവർ വിട്ടുകൊടുത്തത്. 1 ഒക്ടോബർ 2 ശുചീകരണ യജ്ഞം നടത്തുക എന്നതായിരുന്നു. അത് കൈപ്പമംഗലത്ത് നടത്തി എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന്റെ ഫോട്ടോയും എനിക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ 2 ഒക്ടോബർ ശുചീകരണ യജ്ഞം നടത്തിയപ്പോൾ 109 മണ്ഡലങ്ങളിലും പറഞ്ഞു. വളരെ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് നടക്കാതിരുന്നുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ മഹിളാ കോൺഗ്രസിന്റെ ബാനറിൽ ഒരു മണ്ഡലം പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇന്ദിരാ രാധാകൃഷ്ണൻ, കെ പി സി സി മെമ്പർ പി എ മുഹമ്മദ് അലി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ എഫ് ഡൊമിനിക്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ്, സുനിത വിക്രമൻ, അനിത ബാബു, ബീന സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് മതിലകം മണ്ഡലം കൺവെൻഷൻ രാജീവ് ഭവനിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ലീലാമ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ആദ്യത്തെ സെറ്റപ്പായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അതുകൊണ്ട് എത്ര ആൾ കുറഞ്ഞാലോ കൂടിയാലോ ഒന്നും പ്രശ്നമല്ല. നമ്മൾ ഇതൊരു മഹിളാ കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിൽ ഒരു ബിസിനസ് മീറ്റിംഗ് ആയിട്ട് തന്നെ നമുക്കിതിനെ കാണാം. തൃശ്ശൂർ ജില്ലയിലെ 110 മണ്ഡലം കമ്മിറ്റികൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുണ്ടായിരുന്നു നമുക്കറിയാം. അതിൽ 110 മണ്ഡലങ്ങളിലും മഹിളാ കോൺഗ്രസിൻ്റെ കമ്മിറ്റി രൂപീകരണം കഴിഞ്ഞു. ഒരെണ്ണം മാത്രം നമ്മൾ ഫ്രീസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ 109 മണ്ഡലങ്ങൾ ഇപ്പോൾ സജീവമാണ്. മണ്ഡലം പ്രസിഡന്റ് പ്രിയ ഗിരീഷ് അധ്യക്ഷയായി. ഇന്ദിരാ രാധാകൃഷ്ണൻ, സുനിത വിക്രമൻ, അനിത ബാബു, ജയലക്ഷ്മി ടീച്ചർ, മണിമോഹനൻ, ഷീല വിശ്വംബരൻ, കെ എഫ് ഡൊമിനിക്, സി എസ് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മദ്യാസക്തിക്കെതിരെ എസ് എൻ പുരം ജനജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബീവറേജസ് ഷോപ്പിലേക്ക് മാർച്ച് നടത്തി. നസീർ മാസ്റ്റർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നാം മുന്നോട്ട് വയ്ക്കുന്നത് മദ്യപാനം മന്ദസല്ല, അത് അപമാനമാണ് എന്നതാണ്. നമ്മുടെ മാർച്ചിൽ മുദ്രാവാക്യം ഉയർത്തിയത് കുടിയന്മാർ തെണ്ടികളായി മാറുന്നു എന്നതാണ്. വളരെ ലളിതമായി നമുക്കത് തിരിച്ചറിയാൻ കഴിയുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ വഴിയോരങ്ങളിൽ വൈകുന്നേരം 1-3 മണി മുതൽ രാത്രി 10:30 വരെയുള്ള സമയങ്ങൾ മാത്രം ഇത് പരിശോധിച്ചാൽ എത്ര ആളുകൾ ആരോഗ്യമില്ലാതെ മുടി പോലുമില്ലാതെ മാനം നഷ്ടപ്പെട്ട് പെണ്ണികളായി കിടക്കുന്നത് നമ്മുടെ കണ്ണുനിലെ കാഴ്ചയാണ്. ഇങ്ങനെ ആരോഗ്യമില്ലാതെ ഇങ്ങനെ കിടക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആരോഗ്യമില്ലാത്തവരല്ല, നമ്മുടെ സഹോദരങ്ങളാണ്. അവർ എന്തുകൊണ്ട് ഇങ്ങനെ ആകുന്നു എന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയപരമായ നമ്മുടെ ഉത്തരവാദിത്വത്തെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്നത്.
ജനജാഗ്രത സമിതി ചെയർമാൻ സബിത കൊല്ലാട്ട് അധ്യക്ഷയായി. ടി കെ രമേഷ് ബാബു, എം എസ് നാരായണൻ, സജിത ബാബു, ബിബിൻ പി ദാസ് എന്നിവർ സംസാരിച്ചു. താന്യം മുനയം സ്ഥിരം ബണ്ട് നിർമ്മാണത്തിന് നിർദ്ദേശം നൽകി. രൂപരേഖ പൂർത്തിയാവുന്ന മുറയ്ക്ക് കാലതാമസം കൂടാതെ ബണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ടു പോകണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വകുപ്പ് മന്ത്രി പി ജെ ജോസഫ് നിർദ്ദേശം നൽകി. താന്യം മുനയം ബണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് ഗീതാഗോപി എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം നിർദ്ദേശിച്ചത്. 2008 അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ എം എൽ എ ആണ് മുനയത്തെ സ്ഥിരം ബണ്ടിന് ഭരണാനുമതി വാങ്ങിയത്. പദ്ധതി നടത്തിപ്പിനായി 6 കോടിയുടെ ഭരണാനുമതിയും അന്നത്തെ എൽ ഡി എഫ് സർക്കാർ നൽകിയിരുന്നു. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കുന്നതിൽ കാലതാമസം നേരിട്ടതോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ 20 കോടി രൂപ വേണമെന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.